ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും സ്നേഹവും കരുണയും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ആരാധനാവത്സരത്തിലെ ഉയിർപ്പ് കാലത്തിൻ്റെ 5-ാം വാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണല്ലോ. ഈ അവസരത്തിൽ വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 21-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള തിരുവചനങ്ങളാണ് നമുക്ക് വിചിന്തനത്തിനായിട്ട് സഭ നൽകുന്നത്. തിബേരിയോസ് കടൽ തീരത്ത് വച്ച് ശിഷ്യന്മാർക്ക് കർത്താവ് പ്രത്യക്ഷപ്പെടുന്ന സംഭവമാണ് ഇവിടെ വിവരിക്കുന്നത്. ഒരുപാട് സംഭവങ്ങൾ ഈ കർത്താവിൻ്റെ 3-ാമത്തെ പ്രത്യക്ഷപ്പെടലിൽ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. ഒന്നാമതായി ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കർത്താവിൻ്റെ മരണത്തോടുകൂടി എല്ലാം തീർന്നു എന്ന് വിചാരിച്ചിരുന്ന ശിഷ്യന്മാരുടെ ഒരു കൂട്ടം, പത്രോസ് ഉൾപ്പെടുന്ന ഒരു സമൂഹം, 5 പേരടങ്ങുന്ന ഒരു സമൂഹം, പത്രോസ്, തോമസ്, നഥാനയേൽ, സബദേപുത്രന്മാരായ യാക്കോബും യോഹന്നാനും. ഈ 5 പേരും കൂടി ഇരിക്കുമ്പോൾ പത്രോസ് പറയുകയാണ്, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്, ഈ വേറെ മാർഗമൊന്നുമില്ല. ഗുരുനാഥനുമായിരുന്ന കർത്താവ് മരിച്ചുപോയി. ഇനിയിപ്പം പഴയ പണിയിലേക്ക് പോയില്ലെങ്കിൽ ഉപജീവനം അസാധ്യമായി മാറും. അതുകൊണ്ട് ഉപജീവനത്തിലുള്ള മാർഗം കിട്ടണമെങ്കിൽ പഴയ പണിയിലേക്ക് പോയില്ലെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് പത്രോസ് പറയുന്നു, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ അവിടെ ഇരുന്ന മറ്റു 4 പേരും പറയുകയാണ്, നീ പോകുവാണെങ്കിൽ പിന്നെ ഞങ്ങളെന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്, ഞങ്ങളും നിൻ്റെ കൂടെ വരുന്നു. അങ്ങനെ സ്നേഹമുള്ളവരെ, ഈ 5 ശിഷ്യന്മാരും ഒരുമിച്ച് മീൻ പിടിക്കാൻ പോവുകയാണ്. പത്രോസിനും സബദേപുത്രന്മാർക്കുമൊക്കെ വളരെ പരിചിതമായ ഗലീലി കടലിൻ്റെ ആഴങ്ങളിൽ അവർ രാത്രി മുഴുവനും വലയിട്ടു. ഒരു പ്രയോജനവും ഉണ്ടായില്ല എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഈ വചനഭാഗം എടുത്തു പറയുന്ന ഒരു സന്ദേശമാണ്. കർത്താവിനെ വിട്ട്, കർത്താവ് തിരഞ്ഞെടുത്ത് നിയോഗിച്ച വഴി വിട്ട് അവർ വേറെ വഴിയിലേക്ക് അല്ലെങ്കിൽ പഴയ വഴിയിലേക്ക് തിരിഞ്ഞു പോയപ്പോൾ അവരുടെ അധ്വാനത്തിന് ഒരു ഫലവും ഉണ്ടാകുന്നില്ല എന്നുള്ളത്. ദൈവം ഓരോരുത്തരെയും തിരഞ്ഞെടുത്ത് ഓരോ വഴികളിലൂടെ നിയോഗിക്കുന്നുണ്ട്. പത്രോസിനെ കർത്താവ് ഉത്തരവാദിത്വം ഏൽപ്പിച്ചു വിട്ടതാണ്. പക്ഷെ പത്രോസിനതിനെ തിരിച്ചറിയുവാനുള്ള കഴിവില്ലാതെ പോയി. അതുകൊണ്ടാണ് പത്രോസ് പറയുന്നത്, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. കർത്താവിനെ വിട്ടുപോകുന്നവർക്കുണ്ടാകുന്ന പരാജയത്തിൻ്റെ ഒരു ചിത്രമാണ് പത്രോസിൻ്റെയും മറ്റ് ശിഷ്യന്മാരുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത്. രാത്രി വെളുക്കുവോളം അവർ ഗലീലി കടലിൻ്റെ എല്ലാ ആഴങ്ങളിലും ഏതേത് മത്സ്യങ്ങൾ ലഭിക്കുമെന്ന് പരിചിതരായിരുന്ന അവർക്ക് ഒരു പൊടിമീനിനെ പോലും കിട്ടിയില്ല. പ്രഭാതമായപ്പോൾ തന്നെ വിട്ടുപോയി എന്ന് മനസ്സിലാക്കിയ ആ ശിഷ്യന്മാരെ തേടി കർത്താവ് ഈ ഗലീലി കടൽ തീരത്ത് പ്രത്യക്ഷപ്പെടുകയാണ്. 3-ാമത്തെ പ്രാവശ്യമുള്ള പ്രത്യക്ഷപ്പെടലാണ്. പ്രത്യക്ഷപ്പെട്ട് കർത്താവ് ചോദിക്കുകയാണ്, കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് മീൻ വല്ലതും കിട്ടിയോ? കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് മീൻ വല്ലതും കിട്ടിയോ? മുമ്പ് കർത്താവ് പറയുന്നത് നിങ്ങൾക്ക് സമാധാനമെന്നായിരുന്നു. എന്നാൽ ഇവിടെ കർത്താവ് പറയുന്നത് നിങ്ങൾക്ക് മീൻ വല്ലതും കിട്ടിയോ എന്നാണ് ചോദിക്കുന്നത്. ഒരുപക്ഷേ ഒരു കളിയാക്കി ചോദിക്കലായിരിക്കാം ഇത്. തന്നെ വിട്ടുപോയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയോ, എന്തെങ്കിലും എന്നെ കൂടാതെ അധ്വാനിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും നേട്ടം കൊയ്യാൻ സാധിച്ചോ എന്ന് കർത്താവ് ഒരുപക്ഷേ ചോദിക്കുകയായിരിക്കാം. എന്തുമായിക്കൊള്ളട്ടെ, കർത്താവിൻ്റെ ഈ ചോദ്യത്തിന് അവരുടെ ജീവിതത്തിലേറെ പ്രസക്തിയുണ്ട്. അവർ ആരാണെന്ന് തിരിച്ചറിഞ്ഞില്ല. ആ ചോദ്യത്തിന് മറുപടി എന്നോണം ഇല്ല എന്ന് പറയുകയാണ്. കാരണം അവർക്കൊന്നും കിട്ടിയിരുന്നില്ല. ഇപ്പോൾ കർത്താവ് പറയുകയാണ്, നിങ്ങൾ വള്ളത്തിൻ്റെ വലതുവശത്ത് വലയിടുക. വള്ളത്തിൻ്റെ വലതുവശത്തല്ല, ചുറ്റുപാടും അവരെല്ലാവരും ഇട്ട് നോക്കിയതാണ്. ആഴക്കടലാണ്. ഈ ആഴക്കടലിൻ്റെ ഒരുപാട് ദൂരമൊന്നും അല്ല, എന്നാലും മീൻ കിട്ടുന്ന ഒരു സ്ഥലം നോക്കി അവർ വലയിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഏതായാലും അവസാനം ഇയാൾ പറഞ്ഞതല്ലേ, ഒന്ന് ഇട്ട് നോക്കിയേക്കാം എന്ന് കരുതി പത്രോസ് വലതുവശത്ത് വല വീശുകയാണ്. പ്രിയമുള്ളവരെ, പത്രോസിനെ അമ്പരപ്പിച്ച ഒരു സമൃദ്ധി അഴിവുണ്ടാവുകയാണ്. ഈ സമൃദ്ധി കണ്ടപ്പോൾ, അതായത്
വലതുവശത്ത് വല വീശി. പത്രോസ് ഇതിനു മുമ്പ് പല പ്രാവശ്യം അവിടെ വീശിയതാണ്, എന്നിട്ട് ഒരു പൊടിമീനിനെ പോലും കിട്ടിയില്ല. ഈ വാക്ക് കേട്ട് അവരിട്ട് കഴിഞ്ഞപ്പോൾ പത്രോസിൻ്റെ വല നിറയെ 153 വലിയ മത്സ്യങ്ങൾ കൊണ്ട് സമൃദ്ധി അവർക്ക് ലഭിക്കുകയാണ്. ഈ സമൃദ്ധി കണ്ടപ്പോൾ യോഹന്നാനായിരുന്നു കൂടെ ഉണ്ടായിരുന്ന ആളെ വള്ളത്തിൽ. യോഹന്നാൻ കരയിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞപ്പോൾ അത് ആരാണെന്ന് മനസ്സിലായി, ഈശോ ആണെന്ന് മനസ്സിലായി. യോഹന്നാൻ പറയുകയാണ്, പത്രോസ് ഏത് കർത്താവാണ്. പത്രോസ് മുക്കുവേഷത്തിലായിരുന്നു. മുക്കുവേഷം എന്ന് പറഞ്ഞാൽ തുണിയില്ലാത്ത അവസ്ഥ. മീൻ പിടിക്കാൻ പോകുമ്പോൾ വേറെ ആരും കാണുന്നില്ലല്ലോ, വസ്ത്രമില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് അവർ വിചാരിച്ചു. ഇവിടെ ആ വിവസ്ത്രനായിരിക്കുന്ന പത്രോസിനെ സൂചിപ്പിക്കുന്നത് പത്രോസ് ദൈവത്തിൻ്റെ കൃപയില്ലാത്തവനാണ് എന്നുകൂടിയാണ് ആത്മീയമായ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ. കാരണം പത്രോസിൻ്റെ നഗ്നത ഇവിടെ ദൈവസാന്നിധ്യത്തിൻ്റെ അഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. പത്രോസ് കർത്താവിനെ കൂടാതെ അധ്വാനിച്ചു, തുണിയില്ലാതെ അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല. ദൈവത്തോടു കൂടി ആയിരുന്നപ്പോൾ പത്രോസിൻ്റെ ജീവിതത്തിൽ എന്നും സമൃദ്ധിയായിരുന്നു. പത്രോസിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. എന്നാൽ കർത്താവിനെ വിട്ട് പണിയെടുക്കാൻ പോയപ്പോൾ അവിടെയെല്ലാം ശൂന്യമായി മാറുന്നു, ഒന്നും കിട്ടുന്നില്ല. ഇത് പത്രോസിൻ്റെ ജീവിതത്തിലെ വലിയ ഒരു ശൂന്യതയെയാണ് നഗ്നത വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ട് പത്രോസ് എന്ത് ചെയ്തു? യോഹന്നാൻ ഇത് പറഞ്ഞു കേട്ട് കഴിഞ്ഞപ്പോൾ പുറം കുപ്പായമെടുത്ത് അല്ലെങ്കിൽ ഉടുതുണിയെടുത്ത് ചുറ്റി കടലിലേക്ക് എടുത്ത് ചാടുകയാണ്. കടലിലേക്ക് ചാടുക എന്ന് പറയുമ്പോൾ സമൃദ്ധിയുടെ ഓളങ്ങളിലേക്ക് പത്രോസ് എടുത്ത് ചാടുകയാണ്. കർത്താവിൻ്റെ ആ സമൃദ്ധിയുടെ ഓളങ്ങളെ പത്രോസ് അപ്പോൾ തിരിച്ചറിയുകയാണ്. ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായത്തിൽ പത്രോസ് ഇതുപോലെ കർത്താവിൻ്റെ പ്രബോധനം കേട്ട് കഴിഞ്ഞപ്പോൾ കർത്താവേ ഞാൻ പാപിയാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാനസാന്തരപ്പെടുന്ന വ്യക്തിയായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ പത്രോസ് കർത്താവിൻ്റെ ആ സമൃദ്ധിയുടെ ഓളങ്ങളിലേക്ക് എടുത്ത് ചാടുകയാണ്. അത്രയേറെ മത്സ്യങ്ങളുണ്ടായിരുന്നിട്ടും, വലിയ മത്സ്യങ്ങളുണ്ടായിരുന്നിട്ടും ഈ വല കീറിപ്പോയില്ല. 153 വലിയ മത്സ്യങ്ങളെന്നാണ് സുവിശേഷത്തിൽ പറയുന്നത്. ഇതിന് 2 വ്യാഖ്യാനങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് 153 എന്ന് പറയുന്നത് 1 മുതൽ 17 വരെയുള്ള അക്കങ്ങൾ കൂട്ടുമ്പോൾ കിട്ടുന്ന ഒരു സംഖ്യയാണ് 153. 1 മുതൽ 17 പറയുമ്പോൾ 10ഉം 7ഉം ചേരുന്നതാണ് സംഖ്യ 17. ഇത് 10 പ്രമാണങ്ങളെയും 7 കൂദാശകളെയും സൂചിപ്പിക്കുന്നു എന്ന് പണ്ഡിതമതം പറയുന്നു. ഇനി മറ്റൊരു വിശുദ്ധ ജെറോമിൻ്റെ വ്യാഖ്യാനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്. 153 എന്നുള്ളത് യഹൂദർ കണക്കാക്കിയിരുന്ന കടലിലെ മത്സ്യങ്ങളുടെ വ്യത്യസ്തതകളാണ്. 153 ഇനം മത്സ്യങ്ങൾ ആ കടലിലുണ്ടായിരുന്നു എന്നവർ വിശ്വസിക്കുന്നു. എന്ന് പറഞ്ഞാൽ എല്ലാത്തരം മത്സ്യങ്ങളും കൊണ്ട് സമൃദ്ധമായിരുന്നു അവരുടെ വല എന്നാണ്. വല സഭയുടെ പ്രതീകമാണ്. സഭയുടെ പ്രതീകമെന്ന് പറയുമ്പോൾ എത്രമാത്രം സങ്കീർണമായ അവസ്ഥകളുണ്ടായിരുന്നാലും സഭയ്ക്ക് ഒരു കേടുപാടും സംഭവിക്കില്ല എന്നുള്ള വലിയൊരു ദൈവശാസ്ത്രം ഇവിടെ ചുരുളഴിയുകയാണ്. സഭ അത്രമാത്രം കെട്ടുറപ്പുള്ളതാണ്. എത്രമാത്രം സമൃദ്ധി ഉണ്ടായിരുന്നാലും അതിനെയൊക്കെ ഉൾക്കൊള്ളുവാനുള്ള, ഏതെല്ലാം പ്രതിസന്ധികളുണ്ടായിരുന്നാലും അതിനെയൊക്കെ അതിജീവിക്കുവാനുള്ള കരുത്ത് സഭയ്ക്കുണ്ട് എന്ന വലിയ ഒരു ദൈവശാസ്ത്ര വിചിന്തനം ഈ വചനഭാഗം നമുക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, സഭാമക്കളായ നമ്മളെല്ലാവരും ചേരുന്ന ആ സമൃദ്ധിയുടെ വല ഒരിക്കലും തകർക്കപ്പെടുന്നതല്ല എന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. കർത്താവിൻ്റെ സാന്നിധ്യമുള്ളിടത്തോളം കാലം ഒരിക്കലും സഭയ്ക്ക് യാതൊരു കുറവുകളും സംഭവിക്കുകയില്ല, ഒരു കേടുപാടും സംഭവിക്കുകയില്ല എന്ന് നമുക്ക് ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉറച്ചു വിശ്വസിക്കാം. സ്നേഹമുള്ളവരെ, ഇനിയും ഈ സമൃദ്ധിയും കൊണ്ട് അവർ കർത്താവിൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരിക എന്ന് ഞാൻ പറയുമ്പോൾ കർത്താവിൽ നിന്നും അകന്നുപോയവരാണ്. അകന്നുപോയവർ തിരിച്ചു വരുമ്പോൾ കാണുന്നത് മറ്റൊരു സമൃദ്ധിയാണ്. മറ്റൊരു സമൃദ്ധി എന്ന് പറയുമ്പോൾ മറ്റൊരു സ്നേഹത്തിൻ്റെ സമൃദ്ധിയാണ് അവിടെ കാണുന്നത്. കർത്താവ് അവർക്ക് വേണ്ടി പ്രാതൽ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. പ്രാതൽ തയ്യാറാക്കി വയ്ക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ ഒരു പ്രകടനമാണ്. പകലന്തിയോടും പാടത്ത് പണിയെടുത്ത് മടുത്തു വരുന്ന കർഷകനവൻ്റെ ഭാര്യ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് അവരുടെ അമ്മ
പ്രാതൽ തയ്യാറാക്കി കാത്തിരിക്കുന്നത് എന്ന് പറയുന്നത് ആ ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ ഒരു പ്രകടനമാണ്. ഇതുപോലെ തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാതൽ തയ്യാറാക്കി കാത്തിരിക്കുന്ന ഈശോയെ നമ്മൾ കാണുന്നത് കർത്താവ് അവരെ വിട്ടുപോയെങ്കിലും അവരോടുള്ള ആ സ്നേഹത്തിൻ്റെ തീവ്രത ഇപ്പോഴും കത്തിജ്വലിക്കുകയാണെന്ന് കർത്താവ് പ്രകടമാക്കുന്നൊരു പ്രക്രിയയാണിത്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഈ കർത്താവിൻ്റെ ഈ പ്രാതൽ ഏറെ സ്നേഹപ്രകടനത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നമുക്ക് ആ സ്നേഹപ്രകടനത്തിൻ്റെ ഒരു ഭാഗമായി മാറുവാൻ നമുക്കും പരിശ്രമിക്കാം. മറ്റുള്ളവർക്ക് വേണ്ടി കരുതലോടെ കാത്തിരിക്കുന്ന, മറ്റുള്ളവരുടെ മടങ്ങിവരവിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് കാത്തിരിക്കുന്ന ഒരു ജീവിത ശൈലി ഈശോ കാണിച്ചു തരുമ്പോൾ അതിലേക്ക് നമുക്കും ഉൾച്ചേരുവാൻ പരിശ്രമിക്കാം. കർത്താവ് പ്രാതൽ തയ്യാറാക്കി അവരെ സ്നേഹത്തോടെ വിളിച്ച് അവർക്ക് അത് പങ്കുവയ്ക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഈ സുവിശേഷ ഭാഗം നമ്മുടെ അനുദിന ജീവിതത്തിൽ എത്ര മനോഹരമായ, എത്രയോ ശ്രേഷ്ഠമായ ചിന്തകളാണ് നൽകുന്നത്. ആ ശൂന്യതയിൽ എല്ലാം നഷ്ടപ്പെട്ടവരായ പത്രോസിനും കൂട്ടർക്കും കർത്താവ് കൊടുക്കുന്ന വലിയ പ്രത്യാശയുടെ ജീവിതം. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ചിലപ്പോഴൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. കർത്താവിനെ വിട്ടകന്നു പോയപ്പോൾ അധ്വാനത്തിനൊന്നും ഫലം കിട്ടിയിട്ടില്ല, കച്ചവടം നടത്തി ഒന്നും കിട്ടുന്നില്ല, ലാഭമൊന്നും കിട്ടുന്നില്ല, എന്നും നഷ്ടം മാത്രം. ഒരുപാട് വ്യത്യസ്തമായ രീതിയിലുള്ള വ്യാപാരങ്ങൾ നടത്തി നോക്കി, കൃഷികൾ ചെയ്തു നോക്കി, ഒരു നേട്ടവും കിട്ടുന്നില്ല, എല്ലാം പരാജയത്തിലേക്ക് ഉപ്പുകുത്തുന്നു. പ്രിയമുള്ളവരെ, ഒരു വേള നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ ഈ ഓരോ വ്യാപാരങ്ങൾ നടത്തുന്നതിന് മുമ്പായി ഇത് കർത്താവിൻ്റെ ഹിതമാണോ എന്ന് നമ്മളൊന്ന് ആരാഞ്ഞ് നോക്കിയിട്ടുണ്ടോ? അല്ലെങ്കിൽ കർത്താവിനോട് ചേർന്നാണോ ഞാനിതൊക്കെ ചെയ്യുന്നത് എന്ന് നമ്മൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഉണ്ടാകണം എന്ന് കർത്താവ് നമ്മളെ ഈ വചനത്തിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അവിടെ സമൃദ്ധി ഉണ്ടാകും, കർത്താവിൻ്റെ കരുതലോടെയുള്ള സ്നേഹത്തിൻ്റെ തലോടലുണ്ടാകും, കർത്താവിൻ്റെ സാന്നിധ്യം ഉണ്ടാകും. കൈവിട്ടുപോയവരെയൊക്കെ കർത്താവ് തേടിപ്പിടിച്ച് കണ്ടെത്തി തന്നോട് വീണ്ടും വീണ്ടും ചേർക്കുകയാണ്. കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്. നമ്മളൊക്കെ ആണെന്ന രീതിയിൽ നമ്മളിൽ നിന്നും അകന്നു പോയവരെയൊക്കെ വിട്ടുപോകട്ടെ എന്ന് കരുതുന്നവരാണ്. എന്നാൽ കർത്താവ് അങ്ങനെയല്ല, എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു സ്വഭാവമാണ് ഈശോയ്ക്കുണ്ടായിരുന്നത്. തൻ്റെ ശിഷ്യന്മാർക്ക് ഒരിക്കലും ഒന്നും സംഭവിക്കാൻ പാടില്ല എന്ന് കർത്താവിന് നല്ല നിശ്ചയദാർഢ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കർത്താവ് അവരെ വീണ്ടും വീണ്ടും തന്നിലേക്ക് അടുപ്പിച്ച് തന്നെ നിർത്തുന്നത്. എങ്കിൽ മാത്രമേ കർത്താവിൻ്റെ ദൗത്യങ്ങൾ അവർക്ക് നിർവഹിക്കുവാനായിട്ട് സാധിക്കുമെന്ന് കർത്താവിന് അറിയാമായിരുന്നു. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമുക്ക് ഓരോരുത്തർക്കും ഈ മനോഭാവങ്ങളിലേക്ക് മടങ്ങി വരാം. ഒരിക്കലും കർത്താവിൽ നിന്ന് അകന്നു പോകുന്നില്ല എന്ന് തീരുമാനമെടുക്കാം. കർത്താവിനോട് എപ്പോഴും ചേർന്ന് നിന്നുകൊണ്ട് നല്ല തീരുമാനങ്ങൾ എടുക്കാം. ജീവിത വിജയത്തിന് വേണ്ടി കർത്താവിനോട് ആലോചിച്ച് ഓരോ കാര്യങ്ങളും പ്രവർത്തിക്കുവാനായിട്ട് തീരുമാനങ്ങളെടുക്കാം. അതുപോലെ തന്നെ കർത്താവ് നമുക്ക് നൽകുന്ന ആ സ്നേഹത്തിൻ്റെ ഊഷ്മളത അടുത്തു ചെന്ന് പങ്കുപറ്റുവാനായുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. അത് വിശുദ്ധ കുർബാന തന്നെയാണ് കർത്താവിൻ്റെ പ്രാതൽ. ആ വിശുദ്ധ കുർബാനയിൽ ആഴമേറിയ ദാഹത്തോടുകൂടി പങ്കെടുത്ത് കർത്താവ് നൽകുന്ന ആ സ്നേഹത്തിൻ്റെ ഊഷ്മളത നമുക്ക് ഊറ്റിയെടുക്കാം. കർത്താവ് നൽകുന്ന ആ വലിയ ആ സ്നേഹത്തിൻ്റെ പാരമ്യത്തിലേക്ക് നമുക്ക് വളരാൻ പരിശ്രമിക്കാം. അതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.